ഇത് മഹീന്ദ്ര ജിവോ 365Di 4-wheel ഡ്രൈവ് ട്രാക്ടറാണ്. അത് റൊട്ടവേറ്റർ ഉപയോഗിച്ചുകൊണ്ട് കൃഷിക്കാവശ്യമായിട്ടുള്ള മണ്ണിനെ പാകപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ലോഡ് കൂടിയതും ചെളിയും വെള്ളവും കൂടുതൽ നിറഞ്ഞ ഒരു സ്ഥലമാണിത്. അവിടെ വളരെ ഈസി ആയിട്ടാണ് ഈ ട്രാക്ടർ വർക്ക് ചെയ്യുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവും എന്ന് കരുതുന്നു. ഇതിൻ്റെ എൻജിൻ പവറിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 2 സിലിണ്ടർ എൻജിനാണിത്. 2600 RPM 36 HP പവറാണ് ഇതിൻ്റെ എൻജിന്. സിംഗിൾ ക്ലച്ചാണ്. ഹൈഡ്രോളിക് ലിഫ്റ്റിൻ്റെ കപ്പാസിറ്റി 900 കിലോ ആണ്. PTO പവർ 30 HP 590 to 845 RPM പവർ സ്റ്റിയറിങ്, സിംഗിൾ ക്ലച്ച്, ഓയിൽ ബ്രേക്ക്. മുന്നോട്ട് പോകുമ്പോൾ 8 ഗിയറും ബാക്കിലോട്ടേക്കാണെന്നുള്ളത് 4 ഗിയറുമാണ് ഇതിനുള്ളത്. ഇതിൻ്റെ ഫ്രണ്ട് ടയർ 816 ബാക്ക് ടയർ 12/4/24 ടയറുമാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. 4-wheel ഡ്രൈവ് പവറായതുകൊണ്ട് ഇത്തരം സ്ഥലങ്ങളിൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉപയോഗിക്കാം. ഇത്രയും ഉയർന്നു നിൽക്കുന്ന പുല്ലുണ്ടായിട്ടും വളരെ എളുപ്പത്തിലാണല്ലോ ഇത് കടന്നു പോകുന്നത്. റൊട്ടവേറ്റർ എത്ര താഴ്ത്തി വെച്ചിട്ടും വളരെ എളുപ്പത്തിലാണ് ട്രാക്ടർ വലിച്ചു കൊണ്ടുപോകുന്നത്. ട്രാക്ടർ ഉപയോഗിച്ച് കൃഷിക്കാവശ്യമായിട്ടുള്ള എല്ലാ വർക്കുകളും ചെയ്തു കൊടുക്കുന്നു. നിങ്ങൾ വിളിക്കേണ്ട നമ്പർ 9961824711 99 61 824 711. മൂവാറ്റുപുഴ, എറണാകുളം, അങ്കമാലി, തൃശ്ശൂർ എന്നീ മേഖലയിലെല്ലാം വർക്കുകൾ ചെയ്തു കൊടുക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.